वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमस्तुते सप्तकाञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरूपस्य कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासरूपकं भक्तावतारं भक्ताख्यानमामि नित्यानन्दमहनौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदाय दे कृष्णाय कृष्णचैतन्या नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिनि नमस्ते सरस्वते देवे गौरवाणि प्रचारिणे विशेषशून्यवादी पाश्चात्यदेशधारि जय श्री कृष्णा चैतन्या प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदाले कृष्णाय कृष्ण भक्ताय तत्भक्ताय नमो नमः। श्री प्रभुपाद की जय, गुरु महाराज की जय। ताय गौर प्रेम हरे हरे कृष्ण। मदेग बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारग मद्भाग्या मदानंदा नमोस्तुते। ग्रंथराज श्रीमद् भागवतम की जय। श्रीमद् भागवतम पंचमस्कंदम 7-ാം അധ്യായം ശ്ലോകം 4. സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണാം ബ്രജി. ഹരേ കൃഷ്ണ. നമ്മള് ഇന്നലെ നോക്കിയ ഭരത മഹാരാജാവിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് അല്ലെ? ഋഷഭദേവന്റെ മൂത്തപുത്രനായിട്ടുള്ള ഭരത മഹാരാജാവിനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം ഭരിച്ചിരുന്നത് കൊണ്ടാണ് രാജ്യം ഭാരതവർഷം എന്ന പേരിൽ അറിയപ്പെടുന്നത്. മുന്നേ അജനാഭൻ നാഭി മഹാരാജാവ് ഭരിച്ചതുകൊണ്ട് അജനാഭൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. പിന്നീട് ഭരത മഹാരാജാവിന്റെ ഭരണത്തോടെ ഭാരതവർഷം പേരിൽ പ്രസിദ്ധമായി. 4-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ स बहुविन्महीपदी पितृपितामह महावत् गुरुवत्सलतया स्वे कर्मणि वर्तमानः प्रजा सधर्ममनुवर्तमानः पर्यपालय। नमो भगवते वासुदेवाय स्वबहुविन्महीपदी पितृपितामहवद्गुरुवत्सलतया स्वे कर्मणि वर्तमान प्रजाः स्वधर्ममनुवर्तमानः पर्यपालय। स बहुविन्महीपदी पितृपितामहवद्गुरुवत्सलतया स्वस्वे कर्मणि वर्तमान प्रजः स्वधर्ममनुवर्तमानः पर्यपालय। स बहुविन्महीपदी पितृपितामहवद्गुरुवत्सलतया स्वे कर्मणि वर्तमान प्रजः स्वधर्ममनुवर्तमान पर्यपालय. എല്ലാവർക്കും ശ്ലോകം ചൊല്ലാം, പിന്നീട് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ബഹുവിന്മഹീപതി പിതൃപിതാമഹവതുരുൽവത്സലതയാ യസ്യേ കർമ്മണി വർത്തമാന പ്രജഃ സ്വധർമ്മമനുവർത്തമാന പര്യപാലയത്. ബഹുവിന്മഹീപതി പിതൃപിതാമഹവതുരുൽവത്സലതയാ യസ്യേ കർമ്മണി വർത്തമാന പ്രജഃ സ്വധർമ്മമനുവർത്തമാന പര്യപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരാളെ ചൊല്ലിക്കോളും. മാൽദിശാമതേ ദസ്മദതി ചൊല്ലിക്കോളും. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ബഹുവിന്മഹീപതി പിതൃപിതാമഹവതുരുത്സവലതയാ സ്വേ കർമ്മണി വർത്തമാന പ്രജാ സ്വധർമ്മമനുവർത്തമാന പര്യപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവസ്മദജി. ഹരേ കൃഷ്ണദജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ബഹുവിന്മഹീപതി പിതൃപിതാമഹവതുരുത്സവത്സലതയാ സേ കർമ്മണി വർത്തമാന പ്രജാഃ സ്വധർമ്മമനുവർത്തമാന പര്യപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കോളും. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ബഹുവിന്മഹീപതി പിതൃപിതാമഹവതുരുവത്സലതയാ സ്വേ കർമ്മണി വർത്തമാന പ്രജാഃ സ്വധർമ്മമനുവർത്തമാന പര്യപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കോളും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ബഹുവിന്മഹീപതി പിതൃപിതാമഹവതുരുവത്സലതയാ സ്വേ കർമ്മണി വർത്തമാനാഃ പ്രജാ സ്വധർമ്മമനുവർത്തമാന പര്യപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളും. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സ ബഹുവിന്മഹീപതി പിതൃപിതാമഹവതുരുവത്സലതയാ സ്വകർമ്മണി വിവർത്തമാന പ്രജഃ സ്വധർമ്മമനുവർത്തമാന പരിപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളും. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ബഹുവിന്മഹീപതി പിതൃപിതാമഹവതുരുവത്സലതയാ സ്വേ കർമ്മണി വർത്തമാന പ്രജാഃ സ്വധർമ്മമനുവർത്തമാന പര്യപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കോളും. മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സബഹുവിന്മഹീപതി പിതൃപിതാമഹവതുരുവത്സലതയാ സ്വേ കർമ്മണി വർത്തമാന പ്രജാ സ്വധർമ്മമനുവർത്തമാന പര്യപാലയത്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹ ബഹുവിന്മഹീപതി പിതൃപിതാമഹവതുരുവത്സലതയാ സ്വേ കർമ്മണി വർത്തമാന പ്രജാ സ്വധർമ്മമനുവർത്തമാന പര്യപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ബഹുവിന്മഹീപതി പിതൃപിതാമഹവതുരുവത്സലതയാ സ്വേ കർമ്മണി വർത്തമാന പ്രജ സ്വധർമ്മമനുവർത്തമാന പര്യപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സബഹുവിൻ മഹീപതി പിതൃപിതാമഹവധുരുവത്സലതയാ സ്വേ സ്വേ കർമ്മണി വർത്തമാന പ്രജാഃ സ്വധർമ്മമനുവർത്തമാന പര്യപാലയത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവഭൂമിൻ മഹീപതി പിതൃപിതാമഹവത് ഗുരുവത്സലതയാസ്തേ സ്വേ സ്വേ കർമ്മണി വർത്തമാനാഃ പ്രജാ സ്വധർമ്മം അനുവർത്തമാനഃ പര്യപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സബഹുവിൻ മഹീപതി പിതൃപിതാമഹവധുരുവത്സലതയാ സ്വേ സ്വേ കർമ്മണി വർത്തമാന പ്രജാഃ സ്വധർമ്മമനുവർത്തമാന പരിപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സബഹുവിൻ മഹീപതി പിതൃപിതാമഹവധുരുവത്സലതയാ സ്വേ സ്വേ കർമ്മണി വർത്തമാനഃ പ്രജാഃ സ്വധർമ്മമനുവർത്തമാനഃ പര്യപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സബഹുവിൻ മഹീപതി പിതൃപിതാമഹവധുരുത്സവ വത്സലതയാ സ്വേ സ്വേ കർമ്മണി വർത്തമാന പ്രജാ സ്വധർമ്മമനുവർത്തമാന പര്യപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. തനുപ്രതി. ഭാരതിയമ്മ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സബഹുവിഹൻ മഹീപതി പിതൃപിതാമഹവധുരുവത്സലതയാ സ്വേ സ്വേ കർമ്മണി വർത്തമാന പ്രജാഃ സ്വധർമ്മമനുവർത്തമാന പരിപാലയത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി പ്രശ്ന. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സബഹുവിൻ മഹീപതി പിതൃപിതാമഹവധുരുവത്സലതയാ സ്വേ സ്വേ കർമ്മണി വർത്തമാന പ്രജാ സ്വധർമ്മമനുവർത്തമാന പരിപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സബഹുവിൻ മഹീപതി പിതൃപിതാമഹവ ദുരുത്സവതയാ സ്വേ സ്വേ കർമ്മണി വർത്തമാന പ്രജാ സ്വധർമ്മമനുവർത്തമാന പര്യപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷ നായർ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബഹുവൻ മഹീപതി പിതൃപിതാമഹവധുരവത്സലത വത്സലതയാസേ സേ കർമ്മണി വർത്തമാന പ്രജാ സ്വധർമ്മമനുവർത്തമാന പര്യപാലയത്. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. വിജയേശ്വരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതി വാസുദേവായ. സ ബഹുവിൻ മഹീപതി പിതൃപിതാമഹ വധുരോവത്സലതയാ സ്വേ കർമ്മണി വർത്തമാന പ്രജാ സ്വധർമ്മമനുവർത്തമാന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ബഹുവിന്മഹീപതിഃ പിതൃപിതാമഹവധുരുത്സവലതയാ സ്വേ സ്വേ കർമ്മണി വർത്തമാന പ്രജാഃ സ്വധർമ്മമനുവർത്തമാനഃ പര്യപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രതിയാചാര്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സാ ബഹുവിൻ മഹീപതി പിതൃപിതാമഹവരുദ്ധ ഒരു വത്സലതയാ സ്വസേ കർമ്മണി വർത്തമാന പ്രജാ സ്വധർമ്മനുവർത്തമാന പര്യപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താനുപ്രതി മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റുമോ? ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ബഹുവിൻ മഹീപതി പിതൃപിതാമഹവധുരുവത്സലതയാ സ്വേ സ്വേ കർമ്മണി വർത്തമാന പ്രജാ സ്വധർമ്മമനുവർത്തമാന പര്യപാലയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആരാച്ചാവ് വരദമാരാച്ചാവ് ബഹുവിധ് ജ്ഞാനത്തിൽ വളരെ പുരോഗതി ആർജിച്ച മഹീപതി ഭൂമിയുടെ ഭരണാധിപൻ പിതാമഹൻ ശരിക്കും അതുപോലെ ഒരു വത്സലതയാ പൗരന്മാരോട് വളരെ വാത്സല്യമുള്ളവൻ എന്ന യോഗ്യതയോടുകൂടി സ്വേസെ അവരുടെ സ്വന്തം ക്രമത്തിൽ കർമാണി ചുമതലകൾ വർത്തമാന തുടരുന്നു. പ്രജാ പൗരന്മാർ സ്വധർമ്മം അനുവർത്തമാന അവന്റെ തൊഴിൽപരമായ ധർമ്മത്തിൽ പരിപൂർണനായി സ്ഥിതി ചെയ്യുന്നതിനാൽ പര്യപാലയ ഭരിച്ചു. പ്രവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദജി. ഭൂമിയിലെ വളരെ ജ്ഞാനിയും അനുഭവസമ്പന്നനുമായ രാജാവായിരുന്നു ഭരതമഹാരാജാവ്. സ്വന്തം തൊഴിൽപരമായ ധർമ്മത്തിൽ മുഴുകിക്കൊണ്ട് അദ്ദേഹം പൗരന്മാരെ പരിപൂർണതയോടെ ഭരിച്ചു. അദ്ദേഹം തന്റെ പിതാമഹനെയും പോലെ പ്രജകളോട് പ്രിയമുള്ളവനായിരുന്നു. അവരുടെ തൊഴിൽ ധർമ്മങ്ങളിൽ വ്യാപൃതരാക്കിക്കൊണ്ട് അദ്ദേഹം ഭൂമി ഭരിച്ചു. ഭാവാർത്ഥ സ്വാമി മുഖ്യ ഭരണകർത്താവ് പൗരന്മാരെ അവരുടെ തൊഴിൽപരമായ ധർമ്മങ്ങളിൽ വ്യാപൃതരാക്കിക്കൊണ്ട് ഭരണം നിർവഹിക്കുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. പൗരന്മാരിൽ ചിലർ ബ്രാഹ്മണരും ചിലർ ക്ഷത്രിയരും ചിലർ വൈശ്യരും ശൂദ്രരുമായിരുന്നു. ജനങ്ങൾ അവരുടെ ആധ്യാത്മിക പുരോഗതിക്കായി ഭൗതിക വിഭജനങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് ഭരണകൂടത്തിന്റെ ചുമതലയാണ്. ആരും തൊഴിൽ രഹിതരായിരിക്കരുത്. ഒരുവൻ ഭൗതിക പാതയിൽ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നീ നിലകളിലും ആധ്യാത്മിക പാതയിൽ എല്ലാവരും ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി എന്നീ നിലകളിലും പ്രവർത്തിക്കണം. മുമ്പ് ഏകാധിപത്യ ഭരണം ഉണ്ടായിരുന്നെങ്കിലും രാജാക്കന്മാർ ജനങ്ങളോട് വളരെ കരുതലുള്ളവരും അവരുടെ യഥാക്രമത്തിലുള്ള തൊഴിലുകളിൽ കർശനമായി വ്യാപരിപ്പിക്കുന്നവരുമായിരുന്നു. അതുകൊണ്ട് സമൂഹം വളരെ സുഗമമായിട്ട് മുന്നോട്ട് പോയി. പ്രഭുപാദ് കി ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപാതമഹം വന്ദേ ശ്രീ ഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് ജയ. നിതായ ഗൗര പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. എന്ന് പറയുന്നത് ഭൂമിയിലെ വളരെ ജ്ഞാനിയും അനുഭവ സമ്പന്നനുമായ രാജാവായിരുന്നു ഭരത മഹാരാജാവിന്റെ അല്ലെ. ഋഷഭദേവൻ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ പിതാവായിട്ടുണ്ടായിരുന്നത് അല്ലെ. അതുപോലെ തന്നെ ഗുരുവായിട്ടും ഉപദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ടായി, നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായി അല്ലെ. അപ്പോ
ഒരു സാധാരണ ബദ്ധജീവാത്മാവല്ല ഭരത മഹാരാജ അല്ലെ. നേരത്തെ പറഞ്ഞു അവരൊക്കെ തന്നെ ഋഷിപദേവന്റെ പുത്രന്മാരൊക്കെ അത്രയും മഹത് വ്യക്തികളാണെന്നുള്ള കാര്യം. ഇപ്പോ എല്ലാ പൗരന്മാർക്കും എല്ലാ ക്ഷേമവും എല്ലാം ഉറപ്പുവരുത്തിയിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ശരിയായ രീതിയിൽ എല്ലാവരും പാലിച്ചിരുന്നു അല്ലെ. 4 വർണ്ണങ്ങളുണ്ട് അല്ലെ. അതുപോലെ തന്നെ 4 ആശ്രമങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നുള്ള വർണ്ണങ്ങൾ. അതുപോലെ തന്നെ 4 ആശ്രമങ്ങളും അല്ലെ. ബ്രഹ്മചാരി, ഗൃഹസ്ഥ, വാനപ്രസ്ഥം, സന്യാസി. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല രീതിയിൽ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ച് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് ഭഗവാന്റെ ഇച്ഛ കൊണ്ട് തന്നെയാണ് അല്ലെ. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു ചാതുർവർണ്ണം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശായനം അല്ലെ. ചാതുർവർണ്ണം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശായനം. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തില് 4 വിഭാഗങ്ങളാക്കി തിരിക്കുകയുണ്ടായി അല്ലെ. സാമൂഹിക വ്യവസ്ഥിതി നല്ല രീതിയിൽ നിലനിന്ന് പോകാനായിട്ട് എല്ലാവർക്കും ഭക്തി സേവനങ്ങൾ നല്ല രീതിയിൽ അനുഷ്ഠിക്കുവാനും ഭഗവാന്റെ കാരുണ്യം എല്ലാവർക്കും ലഭിക്കുവാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഒരു അറേഞ്ച്മെന്റ് ചെയ്തിട്ടുള്ളത്. ജന്മം കൊണ്ടല്ല ഒരുവൻ ബ്രാഹ്മണനായി തീരുന്നത് അല്ലെ. അവന്റെ ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് അല്ലെ. ഓരോരോ ആൾക്കാർക്കും ഓരോ ചുമതലകൾ നൽകി അല്ലെ. ബ്രാഹ്മണർ വേദങ്ങൾ പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക, ക്ഷത്രിയരെ രാജ്യത്തെ രക്ഷിക്കുക, രാജ്യത്തെ പ്രജകളെയും രാജ്യത്തേക്ക് സംരക്ഷിക്കുക, വൈശ്യര് കൃഷി, വാണിജ്യം, രക്ഷ എന്നിവ ചെയ്യുക, ശൂദ്രർ മറ്റുള്ള എല്ലാ വിഭാഗങ്ങളെയും സഹായിക്കുക എന്നുള്ളത്. അങ്ങനെ നല്ല രീതിയിൽ സാമൂഹിക വ്യവസ്ഥിതി നിലനിന്ന് പോകാനായിട്ട് അതുപോലെ തന്നെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ട് 4 ആശ്രമങ്ങളും പറഞ്ഞിരിക്കുന്നു ശാസ്ത്രങ്ങൾ. ബ്രഹ്മചരി, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസായ. ഇതിലെല്ലാം തന്നെ ആശ്രമമാണ് അല്ലെ. ബ്രഹ്മചര്യ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ഗൃഹസ്ഥൻ എന്ന് പറയുന്നത് ഗൃഹസ്ഥാശ്രമം. ഇപ്പൊ എല്ലാ 4 കാറ്റഗറിയിലും എന്താണ് ഭക്തിത സേവനത്തിനാണ് പ്രാധാന്യം അല്ലെ. ബ്രഹ്മചാരി ആയാലും ഗൃഹസ്ഥനായാലും വാനപ്രസ്ഥ ആയാലും സന്യാസി ആയാലും എന്താണ് മെയിൻ ഉദ്ദേശം ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കും അല്ലെ. അല്ലെങ്കിൽ ഗൃഹസ്ഥനായിട്ട് ഭക്തിത സേവനങ്ങൾ ചെയ്യാത്ത ഭൗതികമായിട്ട് എന്താണ് ഗൃഹമേധി. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. ഗൃഹസ്ഥരും ഗൃഹമേധികളും. ഗൃഹസ്ഥ ആശ്രമമാണ് ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഗൃഹമേധി എന്താണ് എല്ലാം എന്റേത് അല്ലെ. ഞാൻ എന്നും എന്റേത് എന്നുള്ള ഭാവത്തില് ഭഗവാനെ മറന്ന് ജീവിക്കുന്നതാണ് ഗൃഹമേധികൾ. അതുപോലെ തന്നെ എല്ലാവരും തൊഴിൽപരമായ ധർമ്മങ്ങൾ മുഴുകിയിരുന്നു എന്ന് പറഞ്ഞു. ഇന്നത്തെ കാലത്ത് ആർക്കും തൊഴിലില്ലാതെ കൊണ്ടാണ് ധാരാളം ക്രിമിനലുകളും അല്ലെ മറ്റുള്ള കൊള്ളക്കാരും ഒക്കെ ഉണ്ടാകുക അല്ലെ. അതാണ് അവർക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല അല്ലെ. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള അക്രമങ്ങൾ ചെയ്യുന്നു, പിടിച്ചുപറികൾ, കൊള്ളകൾ ചെയ്യുന്നു അല്ലെ. അങ്ങനെ ധാരാളം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അതുകൊണ്ടാണ് അവർക്കൊന്നും യാതൊരു എൻഗേജ്മെന്റും ഇല്ല. അവർക്ക് തൊഴിലും ഒന്നും തന്നെ ഇല്ല അല്ലെ. ശരിയായ ഉപദേശങ്ങൾ ലഭിക്കുന്നില്ല, ശരിയായ നിർദ്ദേശങ്ങൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് എന്താണ് അങ്ങനെയുള്ള കുത്തൊഴിഞ്ഞ ജീവിതം നയിക്കും. മുമ്പ് ഏകാധിപത്യ ഭരണമായിരുന്നെങ്കിലും രാജാക്കന്മാർ ജനങ്ങളോട് വളരെ കരുതലുള്ളവരും അവരുടെ യഥാക്രമത്തിലുള്ള തൊഴിലുകളിൽ കർശനമായി വ്യാപരിപ്പിക്കുന്നവരുമായിരുന്നു. അതുകൊണ്ട് സമൂഹം വളരെ സുഗമമായി മുന്നോട്ട് പോയിരുന്നു. ജനങ്ങൾ അവരുടെ ആധ്യാത്മിക പുരോഗതിക്കായി ഭൗതികമായ വിഭജനങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് ഭരണകൂടത്തിന്റെ ചുമതലയാണ്. ആരും തൊഴിൽ രഹിതരായിരിക്കരുത്. ഒരു ഭൗതികവാദയിൽ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രൻ എന്നീ നിലകളും ആധ്യാത്മികവാദയിൽ എല്ലാവരും ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ എന്നീ നിലകളിലും പ്രവർത്തിക്കണം. അതിലൂടെ പറഞ്ഞത് എന്താണ് ആർക്കും തൊഴിലില്ലാത്ത ആൾ ഉണ്ടായിരിക്കരുത്.
അപ്പോ അതുകൊണ്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും അല്ലെ. ആർക്കും തൊഴിലില്ലാത്തത്, ആൾക്കാരൊക്കെ പെട്ടെന്ന് പണം സമ്പാദിക്കുവാനുള്ള വഴികൾ തന്നെ അല്ലെ, കുറുക്ക് വഴികൾ അല്ലെ, മറ്റുള്ളവരെ കൊല്ലുക, പിടിച്ചു പറിക്കുക അല്ലെ, മറ്റുള്ളവരുടെ സ്വത്ത് അപഹരിക്കുക, ഇങ്ങനെയുള്ള പാപകർമ്മങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കും. അതുകൊണ്ടാണ് ശരിയായ രീതിയിൽ അവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകാനായിട്ട് ബ്രാഹ്മണരും ആരും തന്നെ ഇല്ല അല്ലെ. ഇവിടെയാണ് കൃഷ്ണാബോധത്തിന്റെ പ്രാധാന്യം അല്ലെ. എത്രയോ പാപികളായിട്ടുള്ള വ്യക്തികളെ അല്ലെ ശ്രീല പ്രഭുപാദരും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. അത്രയും മോശപ്പെട്ട അവസ്ഥയിലുള്ളവരെ പോലെ പ്രഭുപാദര് അവരെയൊക്കെ മാറ്റിക്കൊണ്ടുവരികയുണ്ടായി. അങ്ങനെയാണ് അവർക്കൊക്കെ കൃഷ്ണാബോധം നൽകിക്കൊണ്ട് അല്ലെ അവരാരാണെന്നും ഭഗവാൻ ആരാണെന്നും ഭഗവാനും അവരും തമ്മിൽ ബന്ധം അല്ലെ ഇതൊക്കെ മറന്നുപോയത് കൊണ്ടാണ് ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടുന്നത്. അപ്പൊ അവരൊക്കെ കൃഷ്ണാബോധം നൽകിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഈ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഒക്കെ സൃഷ്ടിച്ചത് നല്ല രീതിയിൽ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് എല്ലാവർക്കും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ളതാണ്. 5ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ഈചേ ച ഭഗവന്തം യജ്ഞക്രതുരൂപം കൃതിരുത്സാവൈ ശ്രദ്ധയാ ഹൃദഗ്നി ഹോത്രദർശ പൂർണമാസ ചതുർമാസ്യ പശു സോമാനാം പ്രകൃതി വികൃതി വിരനുസവനം ചാതുർഹോത്താ വിധീന ഈചേ ച ഭഗവന്തം യജ്ഞക്രതുരൂപം കൃതുഭിരുച്ഛാവൈ ശ്രദ്ധയാ ഹൃദാഗ്നിഹോത്രദർശ പൂർണമാസ ചാതുർമാസ്യ പശു സോമാനാം പ്രകൃതി വികൃതി വിരനുസവനം ചാതുർഹോത്ത വിധിന. ഭരതരാജാവ് ദൃഢവിശ്വാസത്തോടെ വിവിധ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു. അഗ്നിഹോത്രം, ദർശനം, പൂർണമാസം, ചാതുർമാസ്യം, പശുയജ്ഞം അഥവാ കുതിരയെ ബലി കഴിക്കുന്ന യജ്ഞം, സോമയജ്ഞം, ഒരു തരം മദ്യം അർപ്പിക്കുന്ന യജ്ഞം മുതലായവയാണ് അദ്ദേഹം അനുഷ്ഠിച്ച യജ്ഞങ്ങൾ. ചിലപ്പോൾ ഈ യജ്ഞങ്ങൾ പൂർണ്ണമായും ചിലപ്പോൾ ഈ യജ്ഞങ്ങൾ ഭാഗികമായി നടത്തപ്പെട്ടു. എന്തു തന്നെയായാലും എല്ലാ യജ്ഞങ്ങളിലും ചാതുർഹോത്രത്തിന്റെ ക്രമങ്ങൾ കർശനമായി പാലിക്കപ്പെട്ടു. ഈ രീതിയാൽ ഭരത് മഹാരാജാവ് പരമദിവ്യ പുരുഷനായ ഭഗവാനെ ആരാധിച്ചു. ഭാവാർത്ഥമേസി ഭക്തിയദാന്ത സാംസ്വരപ്രഭുപാദ. ഈ യജ്ഞ നിർവഹണം ശരിയായ രീതിയിലാണെന്ന് തിട്ടപ്പെടുത്തുന്നതിന് പന്നികളെയും പശുക്കളെയും പോലുള്ള മൃഗങ്ങളെ ബലി കഴിച്ചിരുന്നു. അല്ലാത്ത പക്ഷം മൃഗബലിയുടെ ആവശ്യമുണ്ടായിരുന്നില്ല. വാസ്തവത്തിൽ മൃഗങ്ങൾക്ക് നവജീവൻ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് അവയെ ബലിയർപ്പിക്കുന്നത്. ഒരു വൃദ്ധമൃഗത്തെ യജ്ഞാഗ്നിയിൽ ബലിയർപ്പിക്കുകയും അത് യൗവനം തികഞ്ഞ പുതിയ ശരീരത്തോടെ യജ്ഞാഗ്നിയിൽ നിന്നും പുറത്തു വരികയുമാണ് സാധാരണ സംഭവിക്കാറ്. ചില യജ്ഞങ്ങൾക്ക് മൃഗബലി ആവശ്യമില്ല. ഇന്ന് ഈ മൃഗബലി നിരോധിച്ചിരിക്കുകയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ അശ്വമേധംഗവാലംബം സന്യാസം ഫല പൈതൃകം ദേവരേണാസുതോൽപത്തിം കലോ പഞ്ചാവിവർജയേത്. ഈ കലിയുടെ ഈ യുഗത്തിൽ 5 കാര്യങ്ങൾ വിലക്കപ്പെട്ടിരിക്കുന്നു. യജ്ഞത്തിൽ കുതിരയെ ബലിയർപ്പിക്കുന്നതും യജ്ഞത്തിൽ പശുവിനെ ബലിയർപ്പിക്കുന്നതും സന്യാസക്രമത്തിന്റെ സ്വീകരണവും പിതാമഹന്മാർക്ക് മാംസം അർപ്പിക്കുന്നതും സഹോദരന്റെ പത്നിയിൽ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതും. ചൈതന്യചരിതാമൃതം ആദിലീല 17:164. ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ വിദഗ്ധരായ ബ്രാഹ്മണർ അഥവാ ഋതുജന്മാർ ഇല്ലാത്തതിനാൽ കലിയുടെ യുഗത്തിൽ അത്തരം യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക സാധ്യമല്ല. ഇവയുടെ അഭാവത്തിൽ സങ്കീർത്തന യജ്ഞം ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്നു. യജ്ഞേ സങ്കീർത്തന പ്രായേരചന്തി സുമേധസഹ. ശ്രീമദ് ഭാഗവതം 11:5-32. എന്തു തന്നെയായാലും യജ്ഞങ്ങൾ അനുഷ്ഠിക്കപ്പെടുന്നത് പരമദിവ്യ പുരുഷനായ ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയാണ്. യജ്ഞാർത്ഥ കർമ്മ. അത്തരം യജ്ഞങ്ങളുടെ നിർവഹണം പരമോന്നതനായ ഭഗവാന്റെ ആനന്ദത്തിന് വേണ്ടിയാണ്. കലിയുടെ യുഗത്തിൽ പരമോന്നതനായ ഭഗവാന്റെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായുള്ള അവതാരത്തിന്റെയും അദ്ദേഹത്തിന്റെ അനുചരന്മാരെയും സങ്കീർത്തന യജ്ഞത്താൽ ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ കൂട്ടായ കീർത്തനത്താൽ ആരാധിക്കണം. ബുദ്ധിയുള്ള ആളുകൾ ഈ പ്രക്രിയ സ്വീകരിക്കുന്നു. യജ്ഞേ സങ്കീർത്തന പ്രായേജന്തി സുമേധസ. സുമേധസ എന്ന വാക്ക് ബുദ്ധിമാന്മാരിൽ തന്നെ വളരെ ബുദ്ധിശക്തിയുള്ള ആളുകളെ പ്രതിപാദിക്കുന്നു. ശ്രീല പ്രഭുപാദിക്ക് ഭരത മഹാരാജാവ് പലതരത്തിലുള്ള യജ്ഞങ്ങള്
അനുഷ്ഠിച്ചതിനെ കുറിച്ചിട്ട് പറയുന്നു. ഓ ഇവിടെ പ്രഭുപാദർ പറയുന്നു, കലിയുഗത്തിൽ എന്നാൽ ഈ കാര്യങ്ങൾ നിരോധിച്ചിരിക്കുന്നു, യജ്ഞങ്ങൾ, ഇങ്ങനെയുള്ള യജ്ഞങ്ങൾ നിരോധിച്ചിരിക്കുന്നു. അതേപോലെ എന്തെങ്കിലും യജ്ഞങ്ങളൊക്കെ നടത്തിയിട്ട് അതിന്റെ മാംസം കഴിച്ച് നാവിന്റെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടല്ല അവർ മൃഗങ്ങളെ ബലിയർപ്പിച്ചിരുന്നത് എന്ന് പറഞ്ഞു. ഇതിനാണ് ആ യജ്ഞം പൂർണ്ണമായിട്ടും വിജയമാണെന്ന് കാണിക്കുവാനും ആ യജ്ഞത്തിൽ അർപ്പിച്ചിട്ടുള്ള മൃഗത്തിന് പുതുജീവൻ നൽകാനും അതിലും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജന്മം, ഒരു മൃഗത്തെ ബലിയർപ്പിക്കുമ്പോൾ അതിന് അടുത്തതായിട്ട് ആ പുരോഹിതന്മാരുടെ കഴിവ് കൊണ്ട് ആ യജ്ഞത്തിൽ അർപ്പിക്കുന്ന മൃഗത്തിന് അടുത്തതായിട്ട് ഒരു മനുഷ്യന്റെ ജന്മം ലഭിക്കും. അപ്പൊ ഇന്ന് ഇങ്ങനെയുള്ള പുരോഹിതന്മാരില്ല, അതുപോലെ തന്നെ യജ്ഞത്തിന് ആവശ്യമായിട്ടുള്ള ശരിയായ രീതിയിലുള്ള വസ്തുക്കൾ ലഭിക്കുക പ്രയാസമാണ്, അല്ലെ? ഇതൊക്കെ കൊണ്ട് ഇന്ന് ഇങ്ങനെയുള്ള മൃഗബലി നിരോധിച്ചിട്ടുണ്ട്, യജ്ഞങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ഇതൊന്ന് തടയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഭഗവാൻ തന്നെ ശ്രീബുദ്ധനായിട്ട് അവതരിച്ചത്. യജ്ഞത്തിന്റെ പേര് പറഞ്ഞിട്ട് മൃഗങ്ങളെ കൊന്നു തിന്നുന്ന ഏർപ്പാട് നിർത്തലാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതില്ല, അങ്ങനെ ഒരു ഭഗവാൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ തന്നെ ശ്രീബുദ്ധനായിട്ട് ഇവിടെ അവതരിച്ചു, മൃഗങ്ങളെ രക്ഷിക്കുവാനായിട്ട്. മൃഗവധത്തിൽ നിന്നും ആൾക്കാരെ പിന്തിരിപ്പിക്കും. ഇന്നും പല സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള മൃഗബലികളൊക്കെ നടത്തും, അല്ലെ? യഥാർത്ഥത്തില് ഇത് കലിയുഗത്തിൽ നിരോധിച്ചിരിക്കുന്നു. ഇത് മാത്രമല്ല, 5 കാര്യങ്ങൾ കലിയുഗത്തിൽ നിരോധിച്ചതായിട്ട് പ്രഭുപാദരിലൂടെ പറയുന്നു. അശ്വമേധംഗവാലംബം സന്യാസം ഫലപൈതൃകം ദേവരേണ സുഖോത്പത്തിയും കലോ പഞ്ചാവിവർച്ചയെ. കലിയുടെ ഈ യുഗത്തിൽ 5 കാര്യങ്ങൾ വിലക്കപ്പെട്ടിരിക്കുന്നു. എന്താണ്? അശ്വമേധം പേരുള്ള യജ്ഞങ്ങള്, അതില് കുതിരയെ ബലിയർപ്പിക്കുന്നു. അതുപോലെ തന്നെ യജ്ഞത്തിൽ പശുവിനെ ബലിയർപ്പിക്കുന്നു. പശുവിനെ ഉദ്ദേശിക്കുന്നു, മറ്റു മൃഗങ്ങളെയോ ഒക്കെ പശു എന്ന രീതിയിൽ പരാമർശിക്കുന്നു. സന്യാസക്രമത്തിന്റെ സ്വീകരണം, കലിയുഗത്തില് സന്യാസം എടുക്കുക എന്ന് പറയുന്നത് വിലക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ നമുക്ക് പ്രചരണത്തിന് വേണ്ടിയിട്ട് സന്യാസം നൽകുന്ന ഇസ്കോൺ, അല്ലെ? അതും എന്താ പറയാ, നല്ല രീതിയിൽ കൃഷ്ണാവബോധം അനേക വർഷങ്ങൾ പരിശീലിക്കുകയും പ്രീച്ചിങ്ങിനായിട്ട് മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോകാനും അതിനൊക്കെ വേണ്ടിയിട്ട് സന്യാസം നൽകും. ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാനായിട്ട് സന്യാസം എടുത്തു. ഇതിനു വേണ്ടിയിട്ടായിരുന്നു? ആ മായാവാദികളുടെ ഇടയിൽ പോയിട്ട് പ്രീച്ച് ചെയ്യാനായിട്ട് മായാവാദി സന്യാസിയായിട്ട് മാറി. അപ്പോ അങ്ങനെ ഇസ്കോണിൽ എടുക്കുന്നുണ്ടല്ലേ ചില ആൾക്കാർ പറയും, എന്താ സന്യാസം സ്വീകരിക്കുന്നത്, സന്യാസം നടത്തുന്നത് ഇതിനാണ് ഉദ്ദേശം എന്താണ്? കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട്, അല്ലാതെ സന്യാസിയാണെന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയാ ആൾക്കാരുടെ പ്രശസ്തി നേടാനും അതിനു വേണ്ടിയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാൻ. അപ്പോ സാധാരണ രീതിയിൽ സന്യാസം നിരോധിച്ചു. എന്തുകൊണ്ടാണ്? കലിയുഗത്തിലെ സന്യാസ നിഷ്ഠകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവര് വളരെ കുറവാണ്. ധാരാളം ആൾക്കാർ സന്യാസം എടുത്തിട്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുന്നു. അതിനു വേണ്ടിയിട്ടല്ല സന്യാസം. നമ്മുടെ ശരീരവും മനസ്സും വാക്കുകളും ഒക്കെ ഭഗവാന്റെ സേവനത്തിനായിട്ട് മാത്രം മാറ്റിവെച്ചുകൊണ്ട് മറ്റുള്ള എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നതാണ് സന്യാസം, അല്ലെ? അതുകൊണ്ട് തന്നെ മറ്റുള്ള ആശ്രമ ഗൃഹസ്ഥ, ബ്രഹ്മചാരി, വാനപ്രസ്ഥ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ എന്നീ ആശ്രമങ്ങൾ അതില് ഭക്തി സേവനങ്ങൾ പരിശീലിക്കും. അവസാനം ആണ് സന്യാസം പറഞ്ഞിട്ടുള്ളത്. അപ്പോ സന്യാസം എടുത്തിട്ട് എത്രയോ ആൾക്കാർ വേറെ വേറെ എന്താ പറയാ സമ്പ്രദായങ്ങളും മറ്റുള്ളതൊക്കെ ഉണ്ട്. അവരൊക്കെ സന്യാസം എടുക്കുന്നു, എല്ലാം സാധാരണ പോലെ ഭൗതികമായിട്ട് ജീവിക്കുകയും ചെയ്യുന്നില്ലേ? അത് യഥാർത്ഥത്തില് സന്യാസമല്ല. ഡ്രസ്സ് ചേഞ്ച് ആക്കിയത് കൊണ്ട് യാതൊരു കാര്യമില്ല, അല്ലെ? ചേഞ്ച് ആവേണ്ടത് ഉള്ളിലുള്ള ഭൗതിക ആഗ്രഹങ്ങളാണ്, അത് പുറമെ ചേഞ്ച് ആക്കി. അതുകൊണ്ട് തന്നെ കലിയുഗത്തില് സന്യാസവും നിരോധിച്ചിരിക്കുന്നു. പിതാമഹന്മാർക്ക് മാംസം അർപ്പിക്കുന്നു, ഇതും ശാസ്ത്രങ്ങളിൽ നിരോധിച്ചിരിക്കുന്നു. ഇതാണ് പിതൃക്കൾക്ക് മാംസം അർപ്പിക്കുന്നത്. ധാരാളം ആൾക്കാർ, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് കാണാം, ആൾക്കാരൊക്കെ
വർഷത്തിലൊക്കെ ആ ഒരു ദിവസമാകുമ്പോൾ അവർക്ക് മത്സ്യം, മാംസം, മദ്യം ഇതൊക്കെ വെക്കുന്നതാണ്. നേരത്തെ പറഞ്ഞാല് യജ്ഞത്തില് മൃഗങ്ങളെ കുറിച്ച് കഴിക്കുന്നതിന് പകരം അതിന്റെ പേരിൽ മദ്യം കഴിക്കാനും മാംസങ്ങൾ കഴിക്കാനും അങ്ങനെ അതിനൊക്കെ വേണ്ടിയിട്ട് ചില ആൾക്കാർ ചെയ്യുന്നതാണ്. അതായത് ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുന്നു, പിതാമഹന്മാർക്ക് പിതൃക്കൾക്ക് മാംസം അർപ്പിക്കുന്നതും ശാസ്ത്രം നിരോധിച്ചിരുന്നു കലിയുഗത്തിൽ. അതുപോലെ സഹോദരന്റെ പത്നിയിൽ സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതും കലിയുഗത്തില് നിരോധിച്ചിരിക്കുന്നു. ചൈതന്യ ചരിതാമൃത മാതൃകയില 17. ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ വിദഗ്ധരായ ബ്രാഹ്മണർ അഥവാ ഋതുജന്മാർ ഇല്ലാത്തതിനാൽ കലിയുഗത്തിൽ അത്തരം യജ്ഞങ്ങൾ അനുഷ്ഠിക്കാൻ സാധ്യമല്ല. ഇവിടെ അവാരത്തിൽ സങ്കീർത്തന യജ്ഞം ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്നു. യജ്ഞ സങ്കീർത്തന ഏതു തന്നെയായാലും യജ്ഞങ്ങൾ അനുഷ്ഠിക്കപ്പെടുന്നത് പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയാണ്. കലിയുഗത്തില് ഭഗവാനെ സന്തോഷിപ്പിക്കുവാനായിട്ട് ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി എന്ന് പറയുന്നത് സങ്കീർത്തന യജ്ഞം. ഇതിനായിട്ട് വലിയ പണച്ചെലവ് യാതൊന്നും തന്നെ അല്ലെ. ഒരു വലിയ വലിയ യജ്ഞങ്ങളും ഇതൊക്കെ നടത്താൻ വേണ്ടിയിട്ട് അനേക ലക്ഷങ്ങൾ തന്നെ ചെലവാണ് അല്ലെ. ചില സ്ഥലങ്ങളിലൊക്കെ നടത്തുന്നതാണ് അല്ലെ. അപ്പൊ അതിന് ലക്ഷങ്ങൾ ചെലവാണ്. അതുപോലെ അനേകം പുരോഹിതന്മാർ വേണം അല്ലെ. അതിൽ അർപ്പിക്കുന്ന വസ്തുക്കളൊക്കെ ശുദ്ധമായിരിക്കണം. അപ്പോ ഇതൊക്കെ കൊണ്ടാണ്, ഇതൊക്കെ യാതൊരു ഗ്യാരണ്ടിയും ഇല്ല അല്ലെ. എന്താ പറയാ, പല സ്ഥലങ്ങളും പല ബ്രാൻഡുകളിലൊക്കെ പശുവിൻ നെയ്യ് എന്ന് പറഞ്ഞിട്ട് പല വസ്തുക്കളും ലഭിക്കുന്നു. ഇതെല്ലാം യഥാർത്ഥത്തിൽ ശുദ്ധമാണോ എന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല അല്ലെ. പല മിക്സിങ്ങുകളും ഒക്കെ ചേർത്തിട്ടൊക്കെയാണ് പലതും വരുന്നത്. അപ്പൊ അതുകൊണ്ട് ശുദ്ധമായിട്ടുള്ള വസ്തുക്കൾ പോലും ലഭിക്കുക പ്രയാസമാണ്. എല്ലാറ്റിലും മായമാണ് അല്ലെ. വിഷത്തിന് പോലും മായമാണ് അല്ലെ. എന്ത് വസ്തുക്കൾ ഉണ്ടെങ്കിലും അതിനൊക്കെ എന്താ പറയാ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവും അല്ലെ. അതിലൊക്കെ പലതരത്തിലുള്ള ന്യൂനതകളും ഉണ്ടാവും. അതുകൊണ്ട് കലിയുഗത്തിലെ ശുദ്ധമായിട്ടുള്ള വസ്തുക്കൾ ലഭിക്കുക പോലും പ്രയാസമാണ്. അതുപോലെ ശരിയായ രീതിയിൽ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക പൂജാരി പുരോഹിതന്മാർ ഇതിന്റെയൊക്കെ അഭാവത്തിൽ കലിയുഗത്തിലെ യജ്ഞങ്ങളൊക്കെ നിരോധിച്ചിരുന്നാൽ അതിൽ പറയുന്നത് നമുക്ക് ചെയ്യാം യജ്ഞങ്ങൾ. എന്താണ്? സങ്കീർത്തന യജ്ഞം. ശ്രീമദ് ഭാഗവതം പറയുന്നു, യജ്ഞേ സങ്കീർത്തന സങ്കീർത്തന യജ്ഞം നടത്താൻ. അത് എന്താണ്? യജ്ഞങ്ങൾ ചെയ്യുന്നത് ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുവാനാണ്. സങ്കീർത്തന യജ്ഞം ഭഗവാനെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും സങ്കീർത്തന യജ്ഞം നടത്താം. പ്രഭുപാദ വൃന്ദാവനത്തിലൊക്കെ കൃഷ്ണ ബലറാം ക്ഷേത്രം ഓപ്പൺ ആക്കുന്ന സമയത്തൊക്കെ അവിടെയുള്ള ലോക്കലായിട്ടുള്ള ആൾക്കാരൊക്കെ പറയുകയുണ്ടായി, ഇങ്ങനെ ആ അമ്പലം തുറക്കുമ്പോൾ യജ്ഞങ്ങൾ ചെയ്യണം, ഇന്ന് യജ്ഞം ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണമെന്ന്. പ്രഭുപാദർ വിചാരിച്ചു അവരെയൊക്കെ വ്രജവാസികളാണ്, അവരെയൊക്കെ വെറുപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഓക്കെ അതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് ഒരു സൈഡിൽ അത് ചെയ്യുകയുണ്ടായി. പ്രഭുപാദർ ശിഷ്യന്മാരൊക്കെ സങ്കീർത്തന യജ്ഞം ചെയ്യുകയുണ്ടായി. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ചൊല്ലിക്കൊണ്ട് കീർത്തനം ചെയ്യുകയുണ്ടായി. അപ്പൊ അത് കൂടുതൽ ഭഗവാനെ സന്തോഷം. ഈ കലിയുഗത്തില് അതാണ് എളുപ്പമായിട്ടുള്ള വഴി. പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയാണ് യജ്ഞാർത്ഥ കർമ്മ. അത്തരം യജ്ഞങ്ങളുടെ നിർവഹണം പരമോന്നതനായ ഭഗവാന്റെ ആനന്ദത്തിന് വേണ്ടിയാണ്. കലിയുടെ യുഗത്തിൽ പരമോന്നതനായ ഭഗവാന്റെ ശ്രീചൈതന്യ മഹാപ്രഭുവായുള്ള അവതാരത്തെയും അദ്ദേഹത്തിന്റെ അനുചരന്മാരെയും സങ്കീർത്തന യജ്ഞത്താൽ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ കൂട്ടായ കീർത്തനത്താൽ ആരാധിക്കണം. ബുദ്ധിയുള്ള ആളുകളെ ഈ പ്രക്രിയ സ്വീകരിക്കുന്നു. യജ്ഞേ സങ്കീർത്തന പ്രായജന്തി സുമേധസ. സുമേധസ എന്ന വാക്ക് ബുദ്ധിമാന്മാരിൽ തന്നെ വളരെ ബുദ്ധിശക്തിയുള്ള ആളുകളെ അതിൽ പറയുന്നു. ഈ ശ്രീമദ് ഭാഗവതത്തിലെ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? യജ്ഞേ സങ്കീർത്തന പ്രായജന്തി സുമേധസ. ഇതില് സുമേധസ എന്ന വാക്ക് ഉയർന്ന ബുദ്ധിയുള്ള ആൾക്കാർ, ബുദ്ധിയുള്ള ആൾക്കാരിൽ തന്നെ ഉയർന്ന ബുദ്ധിയുള്ള ആൾക്കാരെ ആണ് പ്രതിപാദിക്കുന്നത്. ഒന്നിനും കൊള്ളാത്ത ആൾക്കാരല്ല കൃഷ്ണാപദം. ബുദ്ധിമാന്മാരിൽ തന്നെ വളരെ ബുദ്ധിയുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഈ വഴി അവർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. 6ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സംപ്രചരത്സു നാനായാഗേഷു വിരചിതാംഗക്രിയേഷു പൂർവം യത്തത് ക്രിയാഫലം ധർമാഖ്യം പരേ ബ്രഹ്മണി
യജ്ഞപുരുഷേ സർവദേവതാലിംഗാനാം മന്ത്രാണാമർത്ഥനിയാമകതയാ സാക്ഷാൽ കർത്തരി. പരദേവതായാം ഭഗവതി വാസുദേവ ഏവ ഭാവയാമയമാന ആത്മനൈപുണ്യം പ്രതിതകഷായോ അവിശ്വേദരു ഗൃഹ്യമാണേഷു സ യജമാനോ യജ്ഞ വാചോ ദേവാംസ്ഥാൻ വിഷാവയ വേഷഭ്യതായ. സംപ്രചരൽസു നാനായാഗേഷു വിരചിതാംഗക്രിയേഷു പൂർവം യത്തത്ക്രിയാഫലം ധാർമാക്യം പരേ ബ്രഹ്മണി യജ്ഞപുരുഷേ സർവദേവതാലിംഗാനാം മന്ത്രാണാമർത്ഥനിയമാകതയാ സാക്ഷാൽ കർത്തരി. പരദേവതായാം ഭഗവതി വാസുദേവ ഏവ ഭാവയമാന ആത്മനൈപുണ്യമൃതിതാകാശായോ അവിശ്വദുർവിർഗൃഹ്യമാണേഷു സായജമാനോ യജ്ഞവാചോ ദേവാംസ്താം പുരുഷാവയവേശ്വപ്യതായ. ഭരതമഹാരാജാവ് നിരവധി യാഗങ്ങളുടെ പ്രാരംഭ പ്രവൃത്തികൾ നിർവഹിച്ച ശേഷം അവയുടെ ഫലങ്ങൾ ധർമ്മത്തിന്റെ നാമത്തിൽ പരമദിവ്യ പുരുഷനായ ഭഗവാൻ വാസുദേവനെ സമർപ്പിച്ചു. മറ്റു വാക്കുകളിൽ അവർ എല്ലാ യജ്ഞങ്ങളും നിർവഹിച്ചത് വാസുദേവ ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടിയായിരുന്നു. ദേവന്മാർ വാസുദേവ ഭഗവാന്റെ ശരീരത്തിന്റെ വിഭിന്ന ഭാഗങ്ങളായതിനാൽ വേദമന്ത്രങ്ങൾ വിശദമാക്കിയിട്ടുള്ള അവരെ അദ്ദേഹമാണ് നിയന്ത്രിക്കുന്നതെന്ന് ഭരതമഹാരാജ ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ചതിനാൽ അവൻ ആസക്തി, കാമം, ദുരാഗ്രഹം മുതലായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനായി പുരോഹിതന്മാർ വിഭിന്ന ദേവന്മാരുടെ നാമത്തിൽ യജ്ഞാഗ്നിയിൽ ഹവിസുകൾ അർപ്പിക്കുമ്പോൾ അവ ഭഗവാന്റെ വിഭിന്ന അവയവങ്ങൾക്കുള്ള അർപ്പണങ്ങളായി തീരുന്നത് എങ്ങനെയെന്ന് അവൻ വിദഗ്ധമായി മനസ്സിലാക്കി. ഉദാഹരണത്തിന് ദേവേന്ദ്രൻ പരമദിവ്യകൃഷ്ണനായ ഭഗവാന്റെ കരവും സൂര്യൻ അദ്ദേഹത്തിന്റെ കണ്ണുകളുമാണ്. അപ്രകാരം വിഭിന്ന ദേവന്മാർക്കായി ചെയ്യപ്പെടുന്ന എല്ലാ അർപ്പണങ്ങളും വാസുദേവ ഭഗവാന്റെ വിഭിന്ന അവയവങ്ങൾക്കായി ചെയ്യപ്പെടുന്ന അർപ്പണങ്ങളായി ഭരതമഹാരാജാവ് പരിഗണിച്ചു. ശ്രവണം കീർത്തനം പ്രക്രിയയിലൂടെ ഭക്തി സേവനം വികസിപ്പിക്കാത്തോടത്തോളം ഒരു വ്യക്തിക്ക് അവന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ നിർവഹിച്ചേ തീരുവെന്ന് പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ പറയുന്നു. ഭരതമഹാരാജാവ് ഒരു മഹാഭക്തനായിരുന്നിട്ടും യഥാർത്ഥത്തിൽ കർമ്മികൾക്ക് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടുള്ള ധാരാളം യജ്ഞങ്ങൾ അനുഷ്ഠിച്ചത് എന്തുകൊണ്ടാണെന്ന് ഒരാൾ ചോദിച്ചേക്കാം. അവൻ വാസുദേവന്റെ ആജ്ഞ പാലിക്കുക മാത്രമായിരുന്നു എന്നതാണ് വാസ്തവം. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നത് പോലെ സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ, എല്ലാ കർമ്മങ്ങളും പരിത്യജിച്ച് എനിക്ക് സമർപ്പിതനാവുക എന്ന് ഭഗവത്ഗീത 18:66. നമ്മൾ എന്ത് ചെയ്താലും നിരന്തരം വാസുദേവനെ സ്മരിക്കണം. ജനങ്ങൾ പൊതുവെ വിവിധ ദേവന്മാർക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതിനാൽ ആസക്തരാണ്. പക്ഷെ ഭരതമഹാരാജാവ് ഭഗവാൻ വാസുദേവനെ മാത്രം പ്രസാദിപ്പിക്കുവാൻ ആഗ്രഹിച്ചു. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം 5:29 ഭഗവത്ഗീതയിൽ പറയുന്നു. ഏതെങ്കിലും ഒരു പ്രത്യേക ദേവനെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക യജ്ഞം ആചരിക്കപ്പെട്ടേക്കാം. പക്ഷെ അത് യജ്ഞപുരുഷനായ നാരായണന് വേണ്ടി ആചരിക്കുമ്പോൾ എല്ലാ ദേവന്മാരും സംതൃപ്തരാകും. പരമോന്നതനായ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുകയാണ് വിവിധ യജ്ഞാചരങ്ങളുടെ ലക്ഷ്യം. ഒരുവനെയും അവ വിഭിന്ന ദേവന്മാരുടെ നാമങ്ങളിലോ നേരിട്ടോ ആചരിക്കാം. പരമദിവ്യകൃഷ്ണനായ ഭഗവാന് നേരിട്ട് തർപ്പണം നടത്തുമ്പോൾ എല്ലാ ദേവന്മാരും സ്വാഭാവികമായി സംതൃപ്തരാകും. ഒരു വൃക്ഷത്തിന്റെ കടയ്ക്കൽ വെള്ളം ഒഴിച്ചാൽ താഴ്ത്തടിയും ശിഖരങ്ങളും ചില്ലകളും പുഷ്പങ്ങളും ഫലങ്ങളുമെല്ലാം സ്വാഭാവികമായും ഒരുപോലെ സംതൃപ്തരാകും. ഒരുവൻ ഏതെങ്കിലും ഒരു പ്രത്യേക ദേവന് മാത്രമായി യജ്ഞസമർപ്പണം നടത്തുമ്പോൾ ദേവന്മാർ പരമോന്നതനായ ഭഗവാന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ മാത്രമാണെന്ന് ഓർമ്മിക്കണം. നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കയ്യെ ആരാധിച്ചാൽ ആ വ്യക്തിയെ തന്നെ സംതൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയാണത്. നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കാലുകൾ ഒഴിഞ്ഞാൽ അയാളുടെ കാലുകളെ എല്ലാം സേവിക്കുന്നു, മറിച്ച് ആ കാലുകളുടെ ഉടമയായ ആളെ തന്നെയാണ്. എല്ലാ ദേവന്മാരും ഭഗവാന്റെ ഭാഗങ്ങളാകിയാൽ നാം അവരെ സേവിക്കുമ്പോൾ വാസ്തവത്തിൽ ഭഗവാനെ തന്നെയാണ് സേവിക്കുന്നത്. ദേവാരാധനയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ബ്രഹ്മസംഹിതയിലാണെങ്കിലും യഥാർത്ഥത്തിൽ ആ ശ്ലോകങ്ങൾ പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ ഗോവിന്ദനെയാണ് സ്തുതിക്കുന്നത്. ഉദാഹരണത്തിന്
ദുർഗാദേവിയെ ആരാധിക്കുന്ന വിധം ബ്രഹ്മസമിതിയിൽ പറഞ്ഞിരിക്കുന്നു. ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: സൃഷ്ടി സ്ഥിതി പ്രളയ സാധന ശക്തിരേഖ ഛായേബിയസ്യ ഭുവനാനി വിഭർത്തി ദുർഗാ ഇച്ഛാനുരൂപമഭിയസ്യ ജ്യേഷ്ഠദേശാ ഗോവിന്ദമാദിപുരുഷം തമം ഭജാമി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആജ്ഞകൾ അനുസരിച്ച് ദുർഗാദേവി സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നു. ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിലും ഈ പ്രസ്താവന സ്ഥിരീകരിച്ചിട്ടുണ്ട്. മയാദ്യശേണ പ്രകൃതി സൂയത്തെ സച്ചരാചര. അല്ലയോ കുന്തിപുത്ര, എന്റെ നിയന്ത്രണത്തിന് കീഴിലാണ് ഭൗതിക പ്രവൃത്തി പ്രവർത്തിക്കുന്നത്. അത് എല്ലാ ചരാചരങ്ങളെയും ഉത്പാദിപ്പിക്കുകയും ചെയ്യും. ഭഗവത്ഗീത 9:10. ആ അർത്ഥത്തിൽ വേണം നമ്മൾ ദേവന്മാരെ ഉപാസിക്കുവാൻ. ദുർഗാദേവി കൃഷ്ണനെ സംതൃപ്തിയാക്കുന്നതിനാൽ നമ്മൾ ദുർഗാദേവിക്ക് ആദരവുകൾ അർപ്പിക്കണം. മഹാദേവൻ കൃഷ്ണന്റെ പ്രവർത്തന ശക്തിയല്ലാതെ മറ്റൊന്നുമല്ലാതിനാൽ നാം മഹാദേവനെയും ആദരങ്ങൾ അർപ്പിക്കണം. അതുപോലെ തന്നെ നാം ബ്രഹ്മാവിനും അഗ്നിക്കും സൂര്യനും പ്രണാമങ്ങൾ അർപ്പിക്കണം. വിവിധ ദേവന്മാർക്ക് വിവിധ തരം അർപ്പണങ്ങളുണ്ട്. ഈ അർപ്പണങ്ങളെല്ലാം സാധാരണയായി പരമദിവ്യോത്തപുരുഷനായ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ ഉള്ളവയാണെന്ന് ഒരുവൻ ഓർമ്മിക്കണം. ഭരതമായ രാജാവ് ദേവന്മാരിൽ നിന്നും യാതൊരു അനുഗ്രഹവും അഭിലഷിച്ചിരുന്നില്ല. പരമോന്നതനായ ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു അവന്റെ ലക്ഷ്യം. മഹാഭാരതത്തിൽ വിഷ്ണുവിന്റെ സഹസ്രനാമങ്ങളിൽ യജ്ഞബുക്, യജ്ഞകൃത്, യജ്ഞഹ എന്ന് പറഞ്ഞിരിക്കുന്നു. യജ്ഞത്തിന്റെ ഭോക്താവും യജ്ഞകർത്താവും യജ്ഞവും പരമോന്നതനായ ഭഗവാനാണ്. എല്ലാറ്റിന്റെയും നിർവാഹകൻ പരമോന്നതനായ ഭഗവാനാണ്. പക്ഷെ താനാണെല്ലാം നിർവഹിക്കുന്നതെന്ന് അജ്ഞത മൂലം ജീവസത്ത കരുതുന്നു. നമ്മളെല്ലാം ചെയ്യുന്നതെന്ന് കരുതുന്നിടത്തോളം നാം കർമ്മബന്ധനത്തിലായിരിക്കും. നമ്മൾ യജ്ഞത്തിന് വേണ്ടി, കൃഷ്ണന് വേണ്ടി കർമ്മം ചെയ്യുകയാണെങ്കിൽ കർമ്മബന്ധനം ഉണ്ടാകുന്നില്ല. യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന. വിഷ്ണുവിന് വേണ്ടിയുള്ള യജ്ഞം എന്ന നിലയിൽ കർമ്മം ചെയ്യണം. അല്ലാതെ ചെയ്യുന്ന കർമ്മം ഒരുവനെ ഈ ഭൗതിക ലോകത്തിൽ ബന്ധനത്തിലാക്കും. ഭഗവത്ഗീത 3:9. ഭരത മഹാരാജാവിന്റെ നിർദ്ദേശങ്ങൾ പിന്തുടർന്ന് നാം നമ്മുടെ വ്യക്തിപരമായ സംതൃപ്തിക്ക് വേണ്ടി കർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ പരമദിവ്യോത്തപുരുഷനായ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യണം. ഭഗവത്ഗീത 17:28 ഇതും പറഞ്ഞിരിക്കുന്നു: അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചെയ്യത് അസത് ഇതി ഉച്യതേ പാർത്ഥാന ച തത്പ്രേത്യോ ന ഇഹ. പരമദിവ്യോത്തപുരുഷനായ ഭഗവാൻ വിശ്വാസമില്ലാതെ നടത്തുന്ന യജ്ഞങ്ങളും തപസ്സുകളും ദാനങ്ങളും അസ്ഥിരങ്ങളാണ്. എന്തെല്ലാം ആചാരങ്ങൾ അനുഷ്ഠിച്ചാലും അവയെല്ലാം അസത് അഥവാ അസ്ഥിരം എന്ന് വിളിക്കപ്പെടുന്നു. അതിനാൽ അവ ഈ ജീവിതത്തിലും അടുത്ത ജീവിതത്തിലും ഉപകാരപ്രദമാകുന്നില്ല. അംബരീഷ് മഹാരാജാവിനെ പോലുള്ള രാജാക്കന്മാരും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരായിരുന്ന മറ്റു പല രാജർഷികളും പരമോന്നതനായ ഭഗവാന് വേണ്ടിയുള്ള സേവനത്തിലൂടെ അവരുടെ കാലം കടത്തി. ഒരു പരിശുദ്ധ ഭക്തൻ മറ്റൊരു വ്യക്തിയുടെ ഇടനിലക്കാരനിലൂടെ ചില സേവനങ്ങൾ ചെയ്താൽ അവൻ വിമർശിക്കപ്പെടരുത്. ഒരു പരിശുദ്ധ ഭക്തൻ മറ്റൊരു വ്യക്തിയുടെ ഇടനിലക്കാരനിലൂടെ ചില സേവനങ്ങൾ ചെയ്താൽ അവൻ വിമർശിക്കപ്പെടരുത്. കാരണം അവന്റെ കർമ്മങ്ങൾ പരമോന്നതനായ ഭഗവാന്റെ സംതൃപ്തി ലക്ഷ്യമാക്കിയുള്ളതാണ്. ഒരു ഭക്തന് കർമ്മകാണ്ഡ മാർഗങ്ങൾ അനുഷ്ഠിക്കുവാൻ ഒരു പുരോഹിതനുണ്ടായെന്ന് വരാം. പുരോഹിതൻ പരിശുദ്ധ വൈഷ്ണവനും മല്ലായിരിക്കാം. എങ്കിലും ആ ഭക്തൻ പരമോന്നതനായ ഭഗവാനെ സംതൃപ്തനാക്കാൻ ആഗ്രഹിക്കുന്നതിനാൽ അവൻ വിമർശിക്കപ്പെട്ടുകൂടാ. അപൂർവ എന്ന വാക്ക് ഇവിടെ വളരെ അർത്ഥവത്താണ്. കർമ്മങ്ങളുടെ പരിണിത ഫലങ്ങളുടെ പ്രവർത്തനങ്ങളെയാണ് അപൂർവ എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്നത്. നമ്മൾ പുണ്യപാപ പ്രവൃത്തികളിൽ ഏത് ചെയ്താലും അവയുടെ ഫലങ്ങൾ ഉടനെ പിന്തുടർന്ന് വരികയില്ല. അതിനായി കാത്തിരിക്കണം. ഈ കാത്തിരിപ്പിനെയാണ് അപൂർവം എന്ന് വിളിക്കുന്നത്. ഫലങ്ങൾ ഭാവിയിൽ പ്രത്യക്ഷമാകും. സ്മാർത്തന്മാർ പോലും ഈ അപൂർവത്തെ അംഗീകരിക്കുന്നു. പരിശുദ്ധ ഭക്തൻ പരമദിവ്യോത്തപുരുഷനായ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. അതിനാൽ അവയുടെ കർമ്മങ്ങളുടെ ഫലങ്ങൾ ആധ്യാത്മികം അഥവാ സ്ഥിരമായിരിക്കും. അവ കർമ്മികളുടേതുപോലെ അസ്ഥിരമായിരിക്കില്ല. ഭഗവത്ഗീത 4:23 ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗതസംഗസ്യ മുക്തസ്യ നാനാവസ്ഥിത ചേതസാ യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളോട് മമത ഇല്ലാതെ പൂർണ്ണമായും അതീന്ദ്രിയ ജ്ഞാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരുവന്റെ പ്രവൃത്തികൾ പൂർണ്ണമായും അതീന്ദ്രിയതയിൽ അലിഞ്ഞു ചേരുന്നു. ഒരു ഭക്തൻ എല്ലായ്പ്പോഴും ഭൗതിക കളങ്കങ്ങളിൽ നിന്നും
മോചിതനാണ്. അവൻ പൂർണ്ണമായും ജ്ഞാനത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ അവന്റെ യജ്ഞങ്ങൾ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടവയാണ്. ശ്ലോകം കൂടി 7-ാമത്തെ കൂടി നോക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കർമ്മ വിശുദ്ധ്യാ വിശുദ്ധ സത്വസന്തർഹൃദയാകാശ ശരീരേ ബ്രഹ്മണി ഭഗവതി വാസുദേവ മഹാപുരുഷരൂപലക്ഷണേ ശ്രീവത്സകൗസ്തുഭവനമാലാരി ഗദാദിരൂപലക്ഷിതേ നിജപുരുഷ ഗിതോന്നാത്മനി പുരുഷരൂപേണ വിരോചമാനം ചേസ്തരാം ഭക്തിരനുദിന മേധമാനാരയാചായതാ. ഏവം കർമ്മ വിശുദ്ധ്യാ വിശുദ്ധ സത്വസന്തർഹൃദയാകാശ ശരീരേ ബ്രഹ്മണി ഭഗവതി വാസുദേവേ മഹാപുരുഷ രൂപോപലക്ഷണേ ശ്രീവത്സകൗസ്തുഭ വനമാലാരഗദാദിരൂപ ലക്ഷിതേ നിജ പുരുഷ ഗിതോനാത്മനി പുരുഷരൂപേണ വിരോചമാന ഉച്ചൈസ്തരാം ഭക്തിരനുദിന ഏതമാനാരയാച്ഛായതാ. ഈ രീതിയിലുള്ള യജ്ഞാചരണങ്ങളാൽ ഭരതമഹാരാജാവിന്റെ ഹൃദയം സമ്പൂർണ്ണമായി മാലിന്യമുക്തമായി. വാസുദേവന് കൃഷ്ണ ഭഗവാന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ഭക്തിത സേവനം നാൾക്കുനാൾ വർദ്ധിച്ചു. കൃഷ്ണൻ വസുദേവന്റെ പുത്രൻ പരമാത്മാവായും അവ്യക്തിക ബ്രഹ്മമായും പ്രകടമാകുന്ന യഥാർത്ഥ പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാനാണ്. യോഗികൾ അവരുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രാന്തീയ പരമാത്മാവിനെ ധ്യാനിക്കുമ്പോൾ ജ്ഞാനികൾ അവ്യക്തിഗത ബ്രഹ്മത്തെ പരമോന്നതവും ആത്യന്തികവുമായ സത്യമെന്ന നിലയിൽ ആരാധിക്കുന്ന ഭക്തന്മാരാകട്ടെ വസുദേവനെ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന് ശാസ്ത്രങ്ങൾ വിവരിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ശരീരൂപത്തിൽ ശ്രീവത്സം, കൗസ്തുഭരത്നം, പുഷ്പഹാരം എന്നിവകളാൽ ശരീരം അലങ്കരിക്കപ്പെട്ട് അദ്ദേഹത്തിന്റെ കരങ്ങളിൽ ശംഖ്, ചക്ര, ഗദാപത്മങ്ങൾ കൊണ്ട് നാരദ മുനിയെ പോലുള്ള ഭക്തന്മാർ അദ്ദേഹത്തെ എപ്പോഴും ഹൃദയത്തിൽ സ്മരിക്കുന്നു. വാസുദേവ ഭഗവാൻ അഥവാ വസുദേവ പുത്രൻ ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ. അദ്ദേഹം യോഗികളുടെ ഹൃദയത്തിൽ തന്റെ പരമാത്മഭാവത്തിൽ സുസ്പഷ്ടനാവുകയും ജ്ഞാനികളിൽ നിർവ്യക്തിഗത ബ്രഹ്മമായി ആരാധിക്കപ്പെടുകയും ചെയ്തു. ശംഖചക്ര ഗദാപത്മങ്ങൾ എന്തിയ ചതുർഭുജ രൂപത്തിലാണ് ശാസ്ത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ പരമാത്മഭാവം വിവരിച്ചിട്ടുള്ളത്. ശ്രീമദ് ഭാഗവത്തിൽ 2:2 സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ പ്രാദേശമാത്രം പുരുഷ വസന്തം ചതുർഭുജം കഞ്ചരതാങ്ക ശങ്കാഗദാധരം ധാരണയാ സ്മരന്തി കേചിത് സ്വദേഹാന്തർഹൃദയാവകാശി പ്രാദേശമാത്രം പുരുഷം വസന്തം ചതുർഭുജം കഞ്ച രഥാംഗ ശങ്ക ഗദാധരം ധാരണയാ സ്മരന്തി. പരമാത്മാവ് എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹത്തിന് പ്രതീകാത്മകമായ 4 ആയുധങ്ങൾ വഹിച്ചിട്ടുള്ള 4 കരങ്ങളുണ്ട്. ഹൃദയത്തിലുള്ള പരമാത്മാവിനെ കുറിച്ച് ചിന്തിക്കുന്ന എല്ലാ ഭക്തന്മാരും പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാനെ ക്ഷേത്രത്തിന്റെ വിഗ്രഹത്തെ പോലെ ആരാധിക്കുകയാണ് ചെയ്തത്. ഭഗവാന്റെ നിർവ്യക്തിഗത ഭാവത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ശരീരത്തിലെ കിരണങ്ങളായ ബ്രഹ്മതേജസ്സിനെ കുറിച്ചും അവർ മനസ്സിലാക്കി. ഇപ്പൊ നാമസങ്കീർത്തനം ചെയ്യാൻ പറ്റുന്ന. അപ്പൊ 6-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭരതമഹാരാജാവ് നിരവധി യാഗങ്ങളുടെ പ്രാരംഭ വൃത്തികൾ നിർവഹിച്ച ശേഷം അവയുടെ ഫലങ്ങൾ ധർമ്മത്തിന്റെ നാമത്തിൽ പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാൻ വാസുദേവന് സമർപ്പിച്ചു. മറ്റു വാക്കുകൾ അവൻ എല്ലാ യജ്ഞങ്ങളും നിർവഹിച്ചത് വാസുദേവ ഭഗവാന്റെ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ്. ദേവന്മാർ വാസുദേവ ഭഗവാന്റെ ശരീരത്തിന്റെ വിഭിന്ന ഭാഗങ്ങളായതിനാൽ വേദമന്ത്രങ്ങൾ വിശദമാക്കിയിട്ടുള്ള അവരെ അദ്ദേഹമാണ് നിയന്ത്രിക്കുന്നത്. ഭരതമഹാരാജാവ് ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ചതിനാൽ അവന്റെ ആസക്തി, കാമം, ദുരാഗ്രഹം മുതലായവ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തനായി. പുരോഹിതന്മാർ വിഭിന്ന ദേവന്മാരുടെ നാമത്തിൽ യജ്ഞാഗ്നിയിൽ ഹവിസുകൾ അർപ്പിക്കുമ്പോൾ അവ ഭഗവാന്റെ വിഭിന്ന അവയവങ്ങൾക്കുള്ള അർപ്പണങ്ങളായിത്തീരുന്നത് എങ്ങനെയെന്ന് അവൻ വിദഗ്ധമായി മനസ്സിലാക്കി. ഉദാഹരണം, ദേവേന്ദ്രൻ പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാന്റെ കരവും
സൂര്യൻ അദ്ദേഹത്തിന്റെ കണ്ണുകളുമാണ്. അപ്രകാരം വിഭിന്ന ദേവന്മാർക്കായി ചെയ്യപ്പെടുന്ന എല്ലാ അർപ്പണങ്ങളും വാസുദേവ ഭഗവാന്റെ വിഭിന്ന അവയവങ്ങൾക്കായി ചെയ്യപ്പെടുന്ന അർപ്പണങ്ങളായി ഭരതമഹാരാജാവ് പരിഗണിച്ചു. അപ്പൊ പലതരത്തിലുള്ള യജ്ഞങ്ങൾ ചെയ്യുന്നു, പലതരത്തിലുള്ള ദേവന്മാരെ വേണ്ടിയിട്ട് യജ്ഞങ്ങൾ ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ എന്താണ്? ഭരതമഹാരാജാവ് കാണുന്നത് എന്താണ്? ഭഗവാന്റെ ശരീരത്തിലെ ഓരോ അംഗങ്ങൾക്കുമായിട്ട് ഇതൊക്കെ സമർപ്പിക്കുന്നതായിട്ടാണ്. നേരത്തെ നമ്മൾ പഠിക്കുകയുണ്ടായി ഭഗവാന്റെ ഒരു വിശ്വരൂപത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഭഗവാന്റെ ഓരോരോ അംഗങ്ങളിൽ നിന്നും ഓരോ ദേവന്മാര് അവതരിച്ചിട്ടുള്ളതിനെ കുറിച്ചിട്ടൊക്കെ പറയുകയുണ്ടായി. അപ്പോ ഇതൊക്കെ മനസ്സിലാക്കിയത് കൊണ്ട് എന്താണ്? ഭരതമഹാരാജാവ് എല്ലാം ഭഗവാന് വേണ്ടി ഭഗവത്ഗീതയിൽ പ്രഭുപാദർ ഭാവാർത്ഥം പറയുന്നു. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു അല്ലെ, എല്ലാ യജ്ഞങ്ങളുടെയും പരമമായിട്ടുള്ള ഭോക്താവ് എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ. അപ്പൊ ആ ഭഗവാനെ സംതൃപ്തനാക്കാനാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോ യഥാർത്ഥത്തില് പുരോഹിതന്മാർ ഓരോരോ ദേവന്മാർക്കായിട്ടുള്ള യജ്ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇവിടെ ഭരതമഹാരാജാവ് ഇതൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നു. ഭഗവാന്റെ ഓരോരോ അംഗങ്ങളെ കുറിച്ചിട്ട് ഓർക്കുകയും അതൊക്കെ ഭഗവാനാണ് സമർപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ ഉദാഹരണമായിട്ട് പറയുന്നത് ദേവേന്ദ്രൻ പരമദിവ്യപുരുഷന്റെ ഭഗവാന്റെ കരവും സൂര്യൻ അദ്ദേഹത്തിന്റെ കണ്ണുകളാണ്. അപ്പുറം വിവിധ ദേവന്മാർക്കായി ചെയ്യപ്പെടുന്ന എല്ലാ അർപ്പണങ്ങളും വാസുദേവ ഭഗവാന്റെ വിഭിന്ന അവയവങ്ങൾക്കായി ചെയ്യപ്പെടുന്ന അർപ്പണങ്ങളായി ഭരതമഹാരാജ്. ഇവിടെ ധാരാളം ഇപ്പോഴും ധാരാളം ദേവന്മാര് ദേവി ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നുണ്ടാവും. അപ്പൊ അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? അവരെ സംതൃപ്തരാക്കിയിട്ട് അവരിൽ നിന്നും അനുഗ്രഹങ്ങൾ വാങ്ങിക്കാനാണ്. എന്നാൽ ഇവിടെ പുരോഹിതന്മാർ നിർദ്ദേശിക്കുന്ന ഓരോരോ കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന് പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാനെ സംതൃപ്തനാക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ യജ്ഞങ്ങളുടെയും പരമമായിട്ടുള്ള ഭോക്താവ് അല്ലെ, ഭോക്താരാം യജ്ഞ തംസാം സർവലോക മഹേശ്വരം. എല്ലാ യജ്ഞങ്ങളുടെയും പരമമായിട്ടുള്ള ഭോക്താവ് എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ എന്ത് തന്നെ സമർപ്പിച്ചു കഴിഞ്ഞാലും ആ ദേവന്മാരെന്താണ്? ഭഗവാനാണ് അത് നൽകുക അല്ലെ. നമ്മൾ നേരിട്ട് ഭഗവാന് നൽകുന്നത് അത് അത്രയും വളരെ നല്ലതാണ്. ഇപ്പൊ കലിയുഗത്തിൽ അതുകൊണ്ടാണ് പറഞ്ഞത് വേറെ ഒന്നും യജ്ഞങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്തേ വേണ്ടു? ഭഗവാനെ സങ്കീർത്തന യജ്ഞം ചെയ്താൽ തന്നെ, ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ട് തിരുനാമം ജപിച്ചാൽ തന്നെ ഭഗവാൻ അത് സ്വീകരിക്കും അല്ലെ, വളരെ സന്തോഷിപ്പിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം ഭഗവാനെ ഒരു തുളസി അർപ്പിക്കുമെങ്കിൽ ഭഗവാനെ തന്നെ നൽകുമെന്ന്. ഇപ്പോ നമുക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി ഇവിടെ പറഞ്ഞു തന്നിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ദേവിദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാലും അവർക്കൊക്കെ ഇത് സമർപ്പിച്ചു കഴിഞ്ഞാൽ അവര് ആർക്കാ നൽകുക? ഭഗവാനാണ്. പലതരത്തിലുള്ള പൂജകളൊക്കെ ചെയ്യും. അപ്പൊ ആ പുരോഹിതന്മാരെ അവസാനമായിട്ട് പറയുന്നത് ഇതൊക്കെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മള് ഓരോരോ പൂജകളൊക്കെ ചെയ്യുന്നത് ഓരോ ഭൗതിക ആഗ്രഹങ്ങൾ നേടാനായിട്ടാണ്. ഇവിടെ ഓരോരോ സേവകളും ഓരോരോ പൂജകളും ഒക്കെ ചെയ്യുന്നത് അല്ലെ. സാധാരണയായിട്ട് എന്താ പറയാ, ഭഗവതി പൂജ, അങ്ങനെയുള്ള ഗണപതി പൂജ ചെയ്യും അല്ലെ, ഇതൊക്കെ ചെയ്യും. എന്നാൽ ആ പുരോഹിതന്മാരെന്താ പറയാ? ഇതൊക്കെ ഭഗവാനിൽ ഞാൻ സമർപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ദേവന്മാർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തില് പുരോഹിതന്മാരത് ഭഗവാൻ സമർപ്പിക്കും. അതില് പറയുന്നത് ആകാശം പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. കേശവം പ്രതിഗച്ഛതി. ഇതൊക്കെ കേശവനിൽ എത്തിച്ചേർക്കുന്നു, കേശവനിൽ സമർപ്പിക്കുന്നു, ഭഗവാനിൽ എത്തിച്ചേർക്കുന്നു. ആകാശത്തിൽ നിന്നും വരുന്ന മഴത്തുള്ളികൾ സമുദ്രത്തിൽ എത്തുന്നത് പോലെ സർവ പ്രാർത്ഥനകളും ആത്യന്തികമായി ഭഗവാൻ കേശവനിൽ എത്തിച്ചേരട്ടെ എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ അതുകൊണ്ട് പ്രഭുപാദരിവിടെ പറയുന്നു, ശ്രവണം കീർത്തനം പ്രക്രിയയിലൂടെ ഭക്തി സേവനം വികസിപ്പിക്കാത്തിടത്തോളം ഒരു വ്യക്തിക്ക് അവന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ നിർവഹിച്ചേ തീരൂ എന്ന് പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ പറഞ്ഞു. ഭരത മഹാരാജാവ് ഒരു മഹാഭക്തനായിരുന്നിട്ടും യഥാർത്ഥത്തിൽ കർമ്മികൾക്ക് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ട ധാരാളം യജ്ഞങ്ങൾ അനുഷ്ഠിച്ചത് എന്തുകൊണ്ടാണെന്ന് ഒരാൾ ചോദിച്ചേക്കാം. അവൻ വാസുദേവന്റെ ആജ്ഞ പാലിക്കുക മാത്രമായിരുന്നു എന്നതാണ് വാസ്തവം. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് പോലെ സർവധർമാൻ പരിത്യജ് മാമേകം ശരണം വ്രജ. എല്ലാ കർമ്മങ്ങളും പരിത്യജ് എനിക്ക് സമർപ്പിതനാവുക. നമ്മൾ എന്ത് ചെയ്താലും നിരന്തരം വാസുദേവനെ സ്മരിക്കണം. ജനങ്ങൾ പൊതുവെ വിവിധ ദേവന്മാർക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതിൽ ആസക്തരാണ്. പക്ഷെ ഭരത മഹാരാജാവ്
ഭഗവാൻ വാസുദേവനെ മാത്രം പ്രസാദിപ്പിക്കുവാൻ ആഗ്രഹിച്ചു. അപ്പൊ ഓരോരോ ദേവന്മാർക്ക് പ്രസാദിപ്പിക്കുവാനായിട്ട് ഓരോ യത്നങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് അതൊക്കെ പരമദിവ്യോത്ത പുരുഷനായിട്ടുള്ള ഓരോ ഭഗവാന്റെ ഓരോ അംഗങ്ങൾക്ക് നൽകുന്ന സമർപ്പണമായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഏതെങ്കിലും ഒരു പ്രത്യേക ദേവനെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക യജ്ഞം ആചരിക്കപ്പെട്ടാം, പക്ഷെ അത് യജ്ഞപുരുഷനായിട്ടുള്ള നാരായണന് വേണ്ടി ആചരിക്കുമ്പോൾ എല്ലാ ദേവന്മാരും സംതൃപ്തരാകും. പരമോന്നതനായിട്ടുള്ള ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുകയാണ് വിവിധ യജ്ഞാചരണങ്ങളുടെ ലക്ഷ്യം. നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിൽ ഭാഗവതത്തിൽ തന്നെ പഠിച്ചു അല്ലെ, ഒരു വൃക്ഷത്തിന്റെ കടയ്ക്കൽ വെള്ളമൊഴിച്ചാൽ താഴ്ത്തടിയും ശിഖരങ്ങളും ചില്ലകളും പുഷ്പങ്ങളും ഫലങ്ങളും എല്ലാം സ്വാഭാവികമായി ഒരുപോലെ സംതൃപ്തരാകും. ഒരുവൻ ഏതെങ്കിലും ഒരു പ്രത്യേക ദേവന് മാത്രമായി യജ്ഞസമർപ്പണം നടത്തുമ്പോൾ ദേവന്മാർ പരമോന്നതനായ ഭഗവാന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ മാത്രമാണെന്ന് ഓർമ്മിക്കണം. എന്താണ് പരമദിവ്യോത്ത പുരുഷന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളാണ് ഈ ദേവന്മാരൊക്കെ പറയുന്നത്. അപ്പൊ ആ ദേവന്മാരെ ആരാധിക്കുമ്പോൾ ആരാണ്? ആ ഭാഗത്തിന്റെ ഉടമയായിട്ടുള്ള ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കാലുകൾ ഉഴിഞ്ഞാൽ അയാളുടെ കാലുകളെല്ലാം സേവിക്കുന്നു, മറിച്ച് ആ കാലുകളുടെ ഉടമയായ ആളെ തന്നെയാണ്. എല്ലാ ദേവന്മാരും ഭഗവാന്റെ ഭാഗമാക്കിയാൽ നാം അവരെ സേവിക്കുമ്പോൾ വാസ്തവത്തിൽ ഭഗവാനെ തന്നെയാണ് സേവിക്കുന്നത്. ദേവാരാധനയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ബ്രഹ്മസംഹിതയിലാണ്. യഥാർത്ഥത്തിൽ ആ ശ്ലോകങ്ങൾ പരമദിവ്യോത്ത പുരുഷനായിട്ടുള്ള ഭഗവാനെ തന്നെ. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് അല്ലെ, ദേവന്മാരെ ആരാധിക്കുന്നതിനായിട്ടുള്ള ബുദ്ധി നൽകുന്നത് എന്താണ്? ഭഗവാൻ പറയുന്നു അതും നൽകുന്നത് ഞാൻ തന്നെയാണ്. അവർക്ക് ദേവന്മാരെ ഓർക്കാനും ദേവന്മാരെ പ്രാർത്ഥിക്കാനും ദേവന്മാരെ പൂജകൾ ചെയ്യാനൊക്കെയുള്ള ബുദ്ധി നൽകുന്നത് ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ പറയുന്നത് അത് ശരിയായിട്ടുള്ള വഴിയല്ല എന്ന്. ബ്രഹ്മസംഹിതയിലും പറയുന്നു, ഭഗവാൻ കൃഷ്ണന്റെ ആജ്ഞകൾ അനുസരിച്ച് ദുർഗാദേവി സൃഷ്ടി സംഹാരങ്ങൾ നടത്തുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിലും ഇതാ പ്രസ്താവന സ്വീകരിക്കും. മായാദ്യശേന പ്രകൃതിയെ സൂയതേ സചരാചരം, എല്ലാം എന്റെ നിയന്ത്രണത്തിന് കീഴിലാണ് ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത്. അത് എല്ലാ ചരാചരങ്ങളും ഉത്പാദിപ്പിക്കുകയും ചെയ്യും. എല്ലാ ദേവീദേവന്മാരെയും ഭഗവാനെയാണ് ആരാധിക്കുന്നത്. എല്ലാവർക്കും ഉള്ള ശക്തി ലഭിക്കുവാനും ഭഗവാനെയാണ് ബ്രഹ്മസംഹിതയിൽ തന്നെ പറയും. യത് പാദ പല്ലവയുഗം വിദിതായ കുംഭാദന്തേ പ്രണാമ സമീയസ ഗണാതിരാജൻ വിജ്ഞാൻ വിഹന്തു മലമസ്യ ജഗത്രയസ്യ ഗോവിന്ദമാതി. ഗണപതി എന്താണ്? ഇവിടെയുള്ള വിഘ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ പോയിട്ട് ഗണപതിന്റെ മുമ്പിൽ തേങ്ങയൊക്കെ അടച്ചിട്ട് പ്രാർത്ഥിക്കും. ഇവിടെ ബ്രഹ്മസംഹിത പറയുന്നു, അതേ ഗണപതി തുമ്പിക്കൈയും കുമ്പുമുള്ള ആ ഗണേശൻ ഗോവിന്ദന്റെ പാദങ്ങൾ പിടിച്ചിട്ട് പ്രാർത്ഥിക്കുന്നു, ഈ 3 ലോകങ്ങളിലുള്ള വിഘ്നങ്ങളും തീർക്കാനായിട്ട്, ശക്തി നൽകാനായിട്ട്. അപ്പോ എല്ലാ ദേവീദേവന്മാരും ഭഗവാന്റെ സേവകരാണ്. ഭഗവാനാണ് അവർക്കൊക്കെ ശക്തി നൽകുന്നത്. യഥാർത്ഥത്തില് ഭഗവാനെയാണ് സംതൃപ്തനാക്കേണ്ടത്. നമുക്ക് ബാക്കി ഭാഗങ്ങൾ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ പേര് കുറച്ച് ഭാഗം കൂടി വലിയൊരു ഭാവാർത്ഥമാണ്. ഹരേ കൃഷ്ണ. വംശകൽപതരൂപശാ കൃപാ സിന്ധുഭ്യോ പതിതാനം പാവനഭ്യോ വൈഷ്ണവേഭ്യോ ആനന്ദപുരി വൈഷ്ണവ ജയ ശ്രീ പ്രഭുപാദ ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് പിടിച്ചെടുക്കാം. സംശയങ്ങളുണ്ടെങ്കിൽ കൈയ്യെടുക്കാം. ചെറിയ അധ്യായമാണ് ഇത്. കുറച്ച് ശ്ലോകങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ കുറച്ച് അവിടെ
ഭാഗവതം അവിടെ കുറച്ച് സ്റ്റെക്കായിട്ടില്ല. അതുകൊണ്ട് വേറെ ഭാഗവത്തിലെ ഭാഗങ്ങൾ തന്നെയാണ് എടുത്തിട്ടുള്ളത് ദാമോദര മാസം. എന്നാലും ഋഷഭദേവന്റെ കഴിഞ്ഞിട്ട് പിന്നീട് അവിടെ ഇപ്പം ഭരത മഹാരാജന്റെ മനോഹരമായിട്ടുള്ള ഭാഗങ്ങളാണ് ഇനി വരുന്നതൊക്കെ. നമുക്കത് വേഗത്തിൽ എടുത്ത് പോവാം. നന്ദി വാത്സകൽപ്പത്തിൽ പശ്ചാത്തലപേക്ഷ പതിദാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ ഗുരു വൈഷ്ണവ ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാം. താങ്ക് യു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാത്സകൽപ്പതരുപശ്ച വൈഷ്ണവേഭ്യോ വൈഷ്ണവ